ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നിയ ടോക്സ്. പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ജലദോഷം, ചുമ, പനി. ജലദോഷത്തിനും ചുമയ്ക്കും പനിക്കുമൊക്കെ പ്രഗ്നൻസി സമയത്ത് മെഡിസിൻ കഴിക്കുന്നത് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നു. അതിനാൽ ഹോം റെമഡീസിലൂടെ എങ്ങനെയാണ് ജലദോഷവും ചുമയും പനിയും മാറ്റിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന് കൊടുത്താൽ മാത്രമേ ഞാൻ തുടർന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ കാര്യത്തിലും കെയർ കൊടുക്കുന്നത് പോലെ തന്നെ ഈ ജലദോഷവും ചുമയും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകം കെയർ കൊടുക്കേണ്ടത് ആവശ്യമാണ്. എന്ന് പറഞ്ഞ് പനിയും ചുമയും ജലദോഷവും ഉണ്ടാകുന്ന സമയത്ത് സ്വയം മെഡിസിൻ കഴിക്കാതിരിക്കുക. അത് കുഞ്ഞിന്റെ വളർച്ചയെ ദോഷം ചെയ്യും. അതിനാൽ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസ് ഉണ്ട്. അത് നമ്മൾ 1-2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചുമയും ജലദോഷവും പനിയും ഒക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. എന്തൊക്കെയാണ് അതൊന്ന് നോക്കാം. പനിയുടെ ലക്ഷണത്തിൽ ആദ്യം കണ്ടുവരുന്നതാണ് തൊണ്ടവേദന അല്ലെങ്കിൽ ജലദോഷം, മൂക്കടപ്പ്. ഇതെല്ലാം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ലോണം ആവി പിടിക്കാവുന്നതാണ്. ആവി പിടിക്കുന്ന സമയത്ത് വെള്ളത്തിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയിട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജലദോഷവും ചുമയും തൊണ്ടവേദനയും എല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ജലദോഷവും പനിയും ചുമയും ഒക്കെ തുടങ്ങുന്ന സമയത്തിൽ തന്നെ ആരംഭം തൊട്ടേ ഇത് ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലെ ഹോം റെമഡീസിലൂടെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസത്തിൽ 3 പ്രാവശ്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും സംശയം കാണും, വിക്സ് ഇട്ട് ആവി പിടിക്കാമോ എന്ന്. പ്രഗ്നൻസി ആയിരിക്കുന്ന സമയമായതുകൊണ്ട് വിക്സ് ഒന്നും ഇട്ട് ആവി പിടിക്കാൻ പാടില്ല. അതൊക്കെ സൈഡ് എഫക്റ്റ് ആണ്. പിന്നെ ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും മെഡിസിൻ തരാറുണ്ട്, അത് വെള്ളത്തിൽ ഒഴിച്ചിട്ട് ആവി പിടിക്കാൻ പറയാറുണ്ട്. ഇപ്പം നമ്മൾ ഹോം റെമഡീസാണ് പറഞ്ഞത്. ഹോം റെമഡീസിൽ വെറും മഞ്ഞൾ മാത്രം ഇട്ടിട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ആശ്വാസം നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടുന്നതായിരിക്കും. ചിലർക്ക് പനി തുടങ്ങുന്ന ആരംഭം എന്ന് പറയുമ്പോൾ ശരീരവേദനയും ക്ഷീണവുമായിരിക്കും. അങ്ങനെ ശരീരവേദനയും ക്ഷീണവും ഒക്കെ തോന്നുമ്പോൾ നല്ലോണം റെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. റെസ്റ്റ് എടുക്കുന്നതിലൂടെ തന്നെ നമുക്ക് പകുതി അസുഖങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അടുത്തുണ്ടാകുന്ന പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് തൊണ്ടവേദന, തൊണ്ടയടപ്പെന്നൊക്കെ പറയുന്നത്. ഈ തൊണ്ടവേദന വരുന്ന സമയത്ത് നമുക്ക് നല്ലോണം ഉപ്പിട്ട് ചെറു ചൂടുവെള്ളം പിടിക്കാവുന്നതാണ്. ഇത് ഒരു ദിവസത്തിൽ 3-4 പ്രാവശ്യം ഇളം ചൂടുവെള്ളമാണ് ഉപ്പിട്ട് ഇങ്ങനെ വായിൽ കൊള്ളേണ്ടത്. അപ്പോൾ നമുക്ക് തൊണ്ടവേദനയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിരിക്കും. അടുത്തുണ്ടാകുന്ന പ്രശ്നമാണ് ചുമ എന്ന് പറയുന്നത്. ചുമയ്ക്ക് നമ്മൾ എന്ത് മരുന്ന് കഴിച്ചാലും ചിലപ്പോൾ ചുമ മാറണമെന്നില്ല. പ്രഗ്നൻസിയിൽ ത്രൂ ഔട്ട് ചിലർക്ക് ചുമയുണ്ടായിരിക്കും. അപ്പോൾ ചുമയ്ക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ചുക്ക് കാപ്പി കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചുക്ക് കാപ്പി കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക, എരിവ് കുറച്ചിട്ട് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ എരിവ് കുറച്ചിട്ട് ഈ ചുക്ക് കാപ്പി കുടിച്ചതിന് ശേഷം നന്നായിട്ട് പുതച്ചു മൂടി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേർത്ത് തന്നെ അത് പോകുന്നതായിരിക്കും. കുറച്ച് ദിവസത്തേക്ക് തണുത്ത ആഹാരങ്ങളെല്ലാം ഒഴിവാക്കി നിർത്തുക. ഇടയ്ക്കിടയ്ക്ക് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് ചുമ മാറി കിട്ടാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. തണുത്ത വെള്ളങ്ങൾ പൂർണ്ണമായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ചുക്ക് കാപ്പി കുടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള കടുപ്പത്തിൽ ചായ ഇട്ടിട്ട് അതിൽ ഇഞ്ചി ഇട്ട് ചായ തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അത് നമ്മുടെ പനി മാറാനും അതുപോലെ തന്നെ ചുമ മാറാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഈ ചുക്ക് കാപ്പിയും ഇഞ്ചി ചായയും ഒക്കെ പറഞ്ഞത് ഒരു ദിവസത്തിൽ 2 പ്രാവശ്യമൊക്കെ കുടിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതലായിട്ട് നമ്മൾ കുടിക്കാനായിട്ട് പാടില്ല. ഈ ഒരു ടിപ്സ് കറക്റ്റായിട്ട് എഫക്റ്റീവായൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് പനിയും ചുമയും ജലദോഷമുള്ള സമയത്തൊക്കെ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അടുത്തൊരു പ്രശ്നമാണ് നമുക്ക് ചുമയും ജലദോഷമുള്ള സമയത്ത് തലവേദന ഉണ്ടായിരിക്കും. അതായത് മണ്ടയിൽ കഫം കെട്ടുക എന്ന് പറയുന്നൊരു കാര്യമാണത്. അപ്പോൾ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുരുമുളകിൻ്റെ ഇല ഗ്യാസിലോ അടുപ്പിലോ വെച്ച് ഇളം ചൂടാക്കിയതിന് ശേഷം നെറ്റിയിൽ ആ ചൂട് മാറുന്നത് വരെ വെച്ച് കൊടുക്കുക. ഇത് മണ്ടഭാഗത്തുള്ള കഫമെല്ലാം വലിഞ്ഞ് താഴോട്ട് ഇറങ്ങുകയും നല്ല രീതിയിൽ നമുക്ക് തലവേദനയും ജലദോഷമൊക്കെ മാറിക്കിട്ടാനും വളരെ എഫക്റ്റീവായൊരു ടിപ്പാണ്. ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്ക് ഇത് നല്ല എഫക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊന്നും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രഗ്നൻസി സമയത്ത് ധൈര്യമായിട്ട് ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം മറ്റ് മെഡിസിനൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് എത്രയും വേഗം പനി, ജലദോഷം, ചുമ ഇതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.